ഹായ് ഫ്രണ്ട്സ്! ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓണം സ്പെഷ്യലായിട്ടുള്ളൊരു ഫാബ്രിക് പെയിൻറ് ഡിസൈനായിട്ടാണ് കേട്ടോ. അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു A4 ഷീറ്റ് പേപ്പറിൽ ഇതുപോലൊരു പിക്ചർ ഞാൻ ട്രേസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് പിക്ചർ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുത്ത് വയ്ക്കാം. ഈ ഒരു പിക്ചർ നമുക്ക് ഏത് പൊസിഷനിൽ വേണമെങ്കിലും അറേഞ്ച് ചെയ്യാം കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു യെല്ലോ കളറിലെ സിൽക്ക് ഷർട്ടാണ്. അപ്പോൾ അതിന് മുകളിലേക്ക് ഇതുപോലൊരു ക്രീം കളറിലുള്ള കാർബൺ ഷീറ്റ് വയ്ക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മൾ വരച്ചിട്ടുള്ള ഈ ഒരു പേപ്പറും വെച്ചിട്ട് നമുക്കിതുപോലെ പെൻസിൽ യൂസ് ചെയ്തിട്ട് ഈസി ആയിട്ട് ട്രേസ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ക്രീം കളർ കാർബൺ ഷീറ്റിനേക്കാളും ബെറ്റർ യെല്ലോ കളറിലുള്ള കാർബൺ ഷീറ്റാണ്. കാർബൺ പേപ്പർ ഇല്ലാത്ത കൂട്ടുകാർ ഈ ഒരു വരച്ച പേപ്പറിൻ്റെ ബാക്കിലായിട്ട് നന്നായിട്ട് പെൻസിൽ ഷെയ്ഡ് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ട്രേസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓടക്കുഴലിൻ്റെ ഭാഗങ്ങളൊക്കെ ഞാൻ സ്കെയിൽ യൂസ് ചെയ്തിട്ടാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഒട്ടും വളഞ്ഞു പോകില്ല കേട്ടോ. ഇത് കണ്ടോ, അത്ര അങ്ങ് നമുക്ക് വീഡിയോയിൽ തെളിഞ്ഞതായിട്ട് തോന്നില്ല. വീണ്ടും ഞാൻ അതിൻ്റെ മുകളിലൂടെ പെൻസിൽ യൂസ് ചെയ്തിട്ട് ഒന്നുകൂടി വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര തെളിഞ്ഞ് കണ്ടാലും ഞാൻ ഇതുപോലെ ഒന്നുകൂടി പെൻസിൽ യൂസ് ചെയ്തിട്ട് വരയ്ക്കാറുണ്ട്. എനിക്ക് അങ്ങനെ വരയ്ക്കുമ്പോഴാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ക്ലോത്ത് മാത്രം ഇതുപോലെ ഒറ്റയായിട്ട് നമുക്ക് വിരിച്ചിടാം. അതിൻ്റെ അടിയിലായിട്ട് നല്ല കട്ടിയുള്ളൊരു കാർഡ്ബോർഡോ അല്ലെങ്കിൽ കട്ടിയുള്ള ന്യൂസ് പേപ്പർ ഇതുപോലെ മടക്കി വെക്കണം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഫാബ്രിക് പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ലൈറ്റ് ഗ്രീൻ കളറാണ്. അപ്പോൾ ആ ഒരു ലൈറ്റ് ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ലീഫിനെ കംപ്ലീറ്റ്ലി ഒന്ന് പെയിൻ്റ് അടിക്കാം. ഈ ഒരു ലീഫ് പെയിൻറ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 2 സൈസിലുള്ള പോയിൻറ്റഡ് ബ്രഷാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത കൂട്ടുകാർ 2 സൈസിലുള്ള ബ്രഷിന് പകരം 0 സൈസോ അല്ലെങ്കിൽ 00 സൈസിലുള്ള ബ്രഷുകളൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഫാബ്രിക് പെയിൻറ് ചെയ്യാനായിട്ട് നമുക്ക് റിങ് യൂസ് ചെയ്യാം കേട്ടോ. റിങ്ങിലിട്ടിട്ട് എംബ്രോയ്ഡറി ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഞാൻ പൊതുവേ ഫാബ്രിക് പെയിൻറ് ചെയ്യുന്നത് ഇതുപോലൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫേസിൽ നന്നായിട്ട് വിരിച്ചിട്ടിട്ടാണ് ചെയ്യാറ്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ കംഫർട്ട് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിന് വേണ്ടി ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഫെവിക്രിലിൻ്റെ ഫാബ്രിക് പെയിൻ്റാണ് കേട്ടോ. കുറേ കൂട്ടുകാർക്കുള്ളൊരു ഡൗട്ടാണ് ഈ ആക്രിലിക് പെയിൻറ്റും ഫാബ്രിക് പെയിൻറ്റ് എന്ന് പറയുന്നത് സെയിം തന്നെയാണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫാബ്രിക് പെയിൻറ്റ് എന്ന് പോയി ചോദിച്ചാലും ഷോപ്പിൽ നിന്ന് കിട്ടുന്നത് ഫെവിക്രിലിൻ്റെ ആക്രിലിക് പെയിൻ്റാണ് കേട്ടോ. ഞാൻ കൂടുതലും യൂസ് ചെയ്തിട്ടുള്ളത് ഫെവിക്രിലിൻ്റെ ആക്രിലിക് പെയിൻറ്റ് തന്നെയാണ്. നല്ലൊരു പെയിൻ്റാണ് കേട്ടോ. നല്ലൊരു മാറ്റ് ഫിനിഷ് വരുന്ന നല്ലൊരു ഫാബ്രിക് പെയിൻ്റാണ്. അപ്പോൾ നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാനും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഫാബ്രിക്സിലും യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ലൈറ്റ് ഗ്രീനും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ലെമൺ യെല്ലോയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഷെയ്ഡ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഷെയ്ഡാണ് നമ്മൾ ഈ ഒരു ലീഫിൻ്റെ സെൻറ്ററിലുള്ള ആ ഒരു വേവ്സിൻ്റെ ഇടയിലേക്ക് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നത്. കണ്ടില്ലേ? നെക്സ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ഇതുപോലെ ഈ ഒരു ലീഫിൻ്റെ കണ്ടോ കോർണർ പോർഷൻസിലൊക്കെ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു 1/4 ഇഞ്ച് ഏകദേശം ആ ഒരു റേഞ്ചിൽ നമുക്ക് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ അടിക്കുന്നത് ആ ഒരു ലീവ്സിൻ്റെ നാച്ചുറൽ ലുക്ക് നമുക്ക് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു ലീഫ് എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ലീഫിൽ ഗ്രീൻ ഷെയ്ഡ് പല വിധത്തിലുള്ള ഗ്രീൻ ഷെയ്ഡ്സ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ഇത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഡ്രൈ ആവുന്ന ടൈം കൊണ്ട് നമുക്ക് ഓടക്കുഴലിന് ഇതുപോലെ ഒന്ന് കളർ കൊടുക്കാം. അപ്പോൾ ഓടക്കുഴലിന് സാധാരണ യെല്ലോ അല്ലെങ്കിൽ വുഡിൻ്റെ കളറൊക്കെയാണ് കാണാറ്. അപ്പോൾ ഇത് ഓൾറെഡി യെല്ലോ ആയതുകൊണ്ട് തന്നെ ഞാൻ ഓറഞ്ച് ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. ഡാർക്ക് ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഓറഞ്ച് കളർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഓടക്കുഴലിന് പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓടക്കുഴലിൻ്റെ ഉള്ളിൽ കുറച്ച് ഭാഗങ്ങൾ കുറച്ച് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓടക്കുഴലിൻ്റെ അറ്റത്തായിട്ട് നമ്മൾ മയിലിൻ്റെ ഒരു ഹെഡ് പോലെയൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പോർഷൻസിലും ഡിസൈൻസിലൊക്കെ നമ്മൾ കൊടുക്കുന്നത് റെഡ് കളറാണ്. അപ്പോൾ നമ്മുടെ വർക്കിന് കുറച്ചും കൂടി ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓറഞ്ച് വരുന്ന എല്ലാ പോർഷൻസും ഇതുപോലെ ഒന്ന് കംപ്ലീറ്റ് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ പെയിൻറ്റ് ചെയ്യുമ്പോൾ ആ ഒരു പെയിൻറ്റ് ന്യൂസ് പേപ്പറിലേക്ക് നന്നായിട്ട് സ്റ്റിക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കും ക്ലോത്ത്. അപ്പോൾ അതൊന്ന് വലിച്ച് വച്ചതിന് ശേഷം വേണം ബാക്കിയുള്ള പെയിൻറ്റിങ്സും കൂടി ചെയ്യാനായിട്ട്. നെക്സ്റ്റ് ഞാൻ റെഡ് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. റെഡ് കളർ എടുത്തിട്ട് മയിലിൻ്റെ ആ ഒരു ഹെഡ് പോർഷനും അതുപോലെ തന്നെ ചുണ്ട്, അതുപോലെ തന്നെ നെക്ക് പോർഷൻ, ഇതെല്ലാം നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മയിലിൻ്റെ കണ്ണിന് റെഡും ഉള്ളിലൊരു ബ്ലാക്ക് ഡോട്ടും കൂടി കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു വർക്കെല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം നന്നായിട്ട് ഡ്രൈ ആക്കുക. അതിനുശേഷം ഈ ഒരു ഷർട്ട് മറിച്ചിട്ടിട്ട് അയൺ ബോക്സ് യൂസ് ചെയ്തിട്ട് അത്യാവശ്യം നല്ലൊരു ഹീറ്റിൽ തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാബ്രിക് പെയിൻറ്റ് ഒരിക്കലും പൊളിഞ്ഞു പോകില്ല. ഓക്കെ.
ഫാബ്രിക് പെയിൻറ്റ് ചെയ്യുമ്പോൾ ഒട്ടും വെള്ളം കൂട്ടാതെ വേണം നമ്മൾ ഈ ഒരു പെയിൻറ്റ് അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രഷിൽ പോലും ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഈ ചെയ്യുന്നത്, നമ്മൾ നേരത്തെ വരച്ചിട്ടുള്ള ലീവ്സിൻ്റെ ഉള്ളിൽ ആ ഒരു വേവ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ഗ്രീൻ ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്നുകൂടി നമ്മൾ വാട്ടർ റിവേഴ്സിബിൾ പെൻ യൂസ് ചെയ്തിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ മീതയിൽ നമ്മൾ ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വേവ്സ് ഒക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലീവ്സിന് ഈ ഒരു രീതിയിൽ ഔട്ട്ലൈനും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മുടെ ലീഫിന് നല്ലൊരു നാച്ചുറൽ ലുക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഉള്ളിലുള്ള ആ ഒരു വേവ്സിനും കൂടി നമ്മൾ ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ ഓടക്കുഴലിനും കൂടി ഈ ഒരു രീതിയിൽ ബ്ലാക്ക് ഔട്ട്ലൈൻ കൊടുക്കാം കേട്ടോ. ഈ ഒരു ഡിസൈൻ ഞാൻ ചെയ്തിട്ടുള്ളത് മോൻ്റെ സിൽക്ക് ഷർട്ടിലാണ്. ഇതിന് പകരം നമുക്ക് സാരിയിലോ അതുപോലെ തന്നെ കുർത്താസിൽ അതുപോലെ തന്നെ പട്ടുപാവാട ബ്ലൗസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ ചെയ്ത് നല്ല അടിപൊളി വർക്കായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ചെയ്തതിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഫാബ്രിക് പെയിൻറ്റിൻ്റെ വർക്കാണിത്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ഓടക്കുഴലിൻ്റെ സ്ട്രൈറ്റ് ലൈൻ വരക്കുമ്പോൾ കുറച്ചും കൂടി കെയർഫുൾ ആയിട്ട് വേണം നമ്മളിത് വരച്ചെടുക്കാനായിട്ട്. കുറച്ച് പോർഷൻസ് ആയിട്ട് സ്ട്രൈറ്റ് ലൈൻ വരച്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒത്തിരി ഫാബ്രിക് പെയിൻറ്റും അതുപോലെ തന്നെ എംബ്രോയിഡറി ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചാനലിൽ ഫാബ്രിക് വീഡിയോസ് കൂടാതെ നമ്മൾ ക്രാഫ്റ്റ്, ഡെക്കേഴ്സ് അങ്ങനെയുള്ള വീഡിയോസും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. ഫാബ്രിക് പെയിൻറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഔട്ട്ലൈൻ കൊടുക്കുമ്പോഴാണ് ആ ഒരു വർക്കിന് കൂടുതൽ പെർഫെക്ഷൻ കിട്ടുക കേട്ടോ. നെക്സ്റ്റ് ലീഫിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് കളർ കൊണ്ട് വരച്ച ആ ഒരു വേവ്സില്ലേ, ആ ഒരു വേവ്സിൻ്റെ ബോട്ടത്തിലും ടോപ്പിലും ആയിട്ട് ചെറിയൊരു രീതിയിൽ ഡാർക്ക് ഗ്രീൻ കൊണ്ട് ഇതുപോലൊരു ഷെയ്ഡ് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ലീഫിന് കൂടുതലൊരു നാച്ചുറൽ ലുക്ക് ഫീൽ ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നമ്മുടെ വർക്ക് കാണാനായിട്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു വർക്ക്. ഈ ഒരു യെല്ലോ കളറിൽ ഡാർക്ക് ഗ്രീനൊക്കെ വന്നപ്പോൾ നല്ല അടിപൊളി ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു യെല്ലോ കുർത്തയിൽ വരച്ചേക്കുന്ന മയിൽപ്പീലിയും ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വിഷു സീരീസിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. താങ്ക്